ഹരേ രുക്മിണീ സ്വയംവരം മന്നവൻ വിദർഭനാം ഭീഷ്മകൻ തനിക്കിഹ നന്ദനന്മാരായി 5 പേർ അതിൽ മുൻപൻ. രുക്മിണി ആറാമത് ഉണ്ടായതു രുക്മിണി എന്ന പുത്രി. കൂറവൾ ലക്ഷ്മി തൻ്റെ പേരല്ലെന്നതുകൊണ്ട് രുക്മിണിയുടെ ചാരു സൗന്ദര്യം ചൊല്ലിടുവാൻ വാഗ്മിത്വമുള്ള വാഗീശ്വരിക്കും വേലയത്രേ. കേശവനുടെ ചാരു സൗന്ദര്യ വൃത്താന്തങ്ങൾ ആശയാ പലർ പറഞ്ഞ് അങ്ങനെ കേട്ടിട്ട് അവൾ മാധവനെ എനിക്കിഹ ഭർത്താവ് ആകണമെന്നു ബോധവും ഉറച്ചു വാണിടിനാൾ രുക്മിണിയും. വിശ്വനായകൻ താനും അങ്ങനെ ചിത്തത്തിങ്കൽ നിശ്ചയിച്ചിരിക്കുന്ന രുക്മിണി ലീല കേട്ടും സുന്ദരഗാത്രിയാകും രുക്മിണിയുടെ താതൻ തന്നുടെ ബന്ധുക്കളും മാതാവുമെല്ലാവരും കാമകൽപകനായ കൃഷ്ണനു കൊടുക്കണം. കാമവല്ലിയാം ഇവൾ തന്നെ എന്നിരിക്കുമ്പോൾ രുക്മിയും കൃഷ്ണൻ തൻ്റെ മാഹാത്മ്യം അറിയാതെ കശ്മലൻ കൃഷ്ണനോട് ശത്രുവായി വരികയാൽ താതമാതാക്കളെയും ഏറ്റവും നിന്ദിച്ച് അവൻ സ്വാതന്ത്ര്യമുള്ള ഷഠൻ ദേഹാഭിമാനി നൃപൻ തൽബന്ധു ശിശുപാലഭൂപനു നൽകിയിടണം തൽ സ്വസ്വാവിനെ എന്നു നിശ്ചയിച്ച് അതുകാലം രുക്മിണി തൻ്റെ തോഴി ചൊല്ലിയ വൃത്താന്തങ്ങൾ വിസ്മയഹീനം കേട്ടു. വൈദർഭി അതു നേരം എത്രയും ഇഷ്ടനായ ബ്രാഹ്മണോത്തമൻ തന്നെ ഗുപ്തമായി അറിയാതെ വരുത്തി വൃത്താന്തങ്ങൾ ഓരോന്നേ പറഞ്ഞയച്ചിടിനാൾ. കൃഷ്ണാന്തികെ ഖേദിച്ചിടരുത്, നിൻ കാര്യം ഞാൻ വരുത്തുവൻ. വേദിയവരൻ നന്നായി വാഴ്ക എന്നു ചൊല്ലി പോയാൻ. അൻപിനോട് അതിവേഗം നടന്നു വിപ്രേന്ദ്രനും അൻപോടു കൃഷ്ണഗൃഹഗോപുരേ ചെന്നീടിനാൻ. ഗോപുരപാലൻ കൃഷ്ണൻ തന്നെയും അറിയിച്ചു. ഗോവിന്ദൻ കൂട്ടിക്കൊണ്ടുപോരിക എന്നതും കേട്ടു വേദിയൻ തന്നെ ചെന്നുകൂട്ടി കൃഷ്ണന്റെ മുൻപിൽ ആദരവോടു വിട്ടു. ഗോപുരപാലൻ പോന്നാൻ വിപ്രനെ കണ്ട നേരം കൃഷ്ണനും എഴുന്നേറ്റു സുപ്രമോദേന ചെന്നു കൈപിടിച്ച് ആദരേണ സ്വച്ഛമാം നിജാസനെ ഇരുത്തി പൂജിച്ചിട്ടു സ്വച്ഛമാം ഭോജനവും കഴിപ്പിച്ച് അന്തർഗ്രഹേ സ്വച്ഛയാം ശയ്യതന്മേൽ കിടത്തി മുകുന്ദനും അച്യുതൻ താനും ഏറ്റം മോദമോട് ആദരേണ പാദശുശ്രൂഷ ചെയ്തു ചോദിച്ചു വിപ്രനോട്. വേദവിത്തമാം ഭവാൻ ദുഃഖങ്ങൾ ഉപേക്ഷിച്ചു സൽക്കർമ്മനിരതനായി ഈശ്വരാജ്ഞയാ വന്നു കൈക്കലായതുകൊണ്ടു തുഷ്ട്യാ വാണിടുന്നിതു.
എന്തൊന്നു വരികിലും ധർമ്മത്തിൽ പിഴയാതെ സന്തുഷ്ടനായി തന്നെ വാഴണം ദ്വിജോത്തമൻ. എന്നുമേ സന്തോഷമായി വാഴും ഇത് എന്നാകിലും വന്നിടും അതിനിട ശോകം ഇന്ദ്രൻ. എന്നാലും ആത്മലാഭത്തെ കൊണ്ട് സന്തുഷ്ട ചിത്തന്മാരായി ആത്മാവു പോലെ തന്നെ സമസ്ത ജനത്തെയും ചിന്തിച്ചിട്ട് അറിഞ്ഞ് അഹങ്കാരത്തെ കളഞ്ഞ് ഉള്ളോര് അന്തണന്മാരെ ഞാനും കുമ്പിട്ടിടുന്നു സദാ. ഹരേ